കയ്യിൽ ഇങ്ങനെ എടുക്കുക. എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ ഹിമാചൽ പ്രദേശിലാട്ടോ. കഴിഞ്ഞ വീഡിയോ നിങ്ങൾ ഹിമാചൽ പ്രദേശിൽ അവസാനം അവിടെ വൈൻഡ് അപ്പ് ചെയ്താണ്. നല്ല തണുപ്പും കാര്യങ്ങളാണ്. നമ്മളിപ്പോൾ ഇവിടെ ഒരു എന്താ പറയുക റൂമൊക്കെ എടുത്ത് അതിന്റെ ബാൽക്കണിയിലാണ് നിൽക്കുന്നത് അല്ലേ. അപ്പൊ ഇന്ന് നമ്മൾ പോകുന്നത് ഷിംല. അതെ, ഷിംലയിലേക്കാണ്. അപ്പോൾ നമുക്ക് മണാലിയും അതുപോലെ തന്നെ ഒരുപാട് സംഭവങ്ങളുള്ള ഒരു പ്രദേശമാണ് ഹിമാചൽ. അതുകൊണ്ട് തന്നെ നമ്മൾ ഹിമാചലിൽ കയറി ഇനി ഒരു 50 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ മണാലിയിലേക്ക്, ഷിംലയിലേക്ക്. ഷിംല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിമാചലിൻ്റെ തലസ്ഥാനമാണ്. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇനി നമുക്ക് മഞ്ഞും കാര്യങ്ങളൊക്കെയാണ് കാണാനുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ തന്നെ ഈ ഡ്രോൺ ഷോട്ട് പോകുമ്പോൾ കാണാൻ പറ്റും നിങ്ങൾക്ക് ഈ ഒരു പ്രദേശത്തിൻ്റെ ഒരു ഭംഗി. കാരണം ഫുള്ള് മലകൾ നിറഞ്ഞൊരു സംഭവം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സൺറൈസ് കഴിഞ്ഞോ? സൺറൈസ് ഒക്കെ നമ്മൾ സോറി തവാങ്ക തന്നെയാണല്ലോ. പിന്നെ വരുമ്പോ തവാങ്ക വരുന്നത് നമ്മുടെ എന്താണ് നമ്മുടെ അതാണ് ഷിംല. ഷിംലയിലേക്ക് പോകണോണ്ടായിട്ട് നല്ല തണുപ്പാണ്. സത്യം പറയണെങ്കിൽ ഇവിടെ നിന്ന് ഒരു 5 ഡിഗ്രിയൊക്കെ ഉള്ളെങ്കിലും കൂടി ഭയങ്കര കുത്തിയ തണുപ്പാണ്. ഞാൻ കയ്യറ വായിട്ട് രക്ഷപ്പെട്ടു. ഞാൻ കയ്യറെങ്കിൽ അതെന്താ സംഭവം എന്താ വെച്ചാൽ ഇന്ന ഞാൻ സംബന്ധിച്ച് മനസ്സിലാക്കിയ സംഭവം കേട്ടോ. ഈ തണുപ്പേ കാറ്റടിച്ചിട്ടോ ഉണ്ട്, കാറ്റ് കൊണ്ടുവന്ന് കുത്തുകയാണ് അല്ലേ. ഇവിടെ നോക്കി, ഇവിടെ നിന്ന് തണുപ്പുണ്ടാവില്ല കണ്ടോ, ചൂട്. അപ്പൊ അതായത് നമ്മൾ എന്താ നിർത്തി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ നിർത്തിയിട്ട് ഒരു ചായ കുടിച്ചിട്ട് ഒരു കാലി അടിച്ചിട്ട് പോവാം. മാപ്പ് ഞാൻ അവിടെ നിന്ന് പോരുന്നില്ല. ഉത്തർപ്രദേശ് കഴിഞ്ഞു, ഉത്തരാഖണ്ഡ് കഴിഞ്ഞു, ഹിമാചൽ ടൂറിസം. ഹിമാചൽ പ്രദേശിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ജമ്മു ആൻഡ് കാശ്മീർ, പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ, അതേപോലെ മധ്യപ്രദേശ്, ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, ഡൽഹി, അതിൻ്റെ ഇടയിൽ ഡൽഹി ഉണ്ട്. ഇവിടൊക്കെ പോയിട്ട് നമ്മൾ കേരളത്തിലേക്ക് മടങ്ങി വരുന്നതാണ്. നമ്മളെ യാത്ര മലപ്പുറത്ത് നിന്നും ഹിമാചൽ പ്രദേശ് സംസ്ഥാനത്ത് എത്തിയിരിക്കണേ. ചായ ഉണ്ടാക്കുന്നുണ്ട്. സിമെന്റിന്റെ അടേ മഞ്ഞള് റെഡിയാനാ. നല്ല ചൂടുള്ള ചായ കുടിച്ചാൽ എന്തൊരു ചായ പാരനെന്ന് കാണുക. എന്തൊരു രസമാണ് ചായ പാരനാണ്. ചൂട് ഇവിടെ എന്ത് ചൂടും രസമാണ് കാണാൻ. ഈ ഒരു തണുപ്പ് -5 ലൊക്കെ ഈ ചായ ഇങ്ങനെ കിട്ടിയാണ്ടല്ലോ. വായി ഇങ്ങനെ ഉണ്ടാക്കി തരാണ്. ചുണ്ടും പൊള്ളിനും അറിയില്ല എന്നുള്ളു. ചുണ്ടും തൊള്ളയും പൊള്ളണമെന്ന് അറിയാം. അപ്പൊ പിന്നെ ഇവിടെ പിന്നെ ഏത് ഹോട്ടലിനും എല്ലാവർക്കും വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ. അതിന് വലിയ പഞ്ചല്ല ആർക്കും. അത് ചെറിയൊരു പരിപാടിയാ. നല്ല അടിപൊളി വ്യൂ പോയിന്റ്.
ചന്ദ്രനില്ലോ ചന്ദ്രൻ അവിടെ തന്നെ നിൽക്കുന്നുണ്ടോ സൂര്യൻ അവിടുന്ന് വിടുന്നു നല്ല അടിപൊളി റോഡാലേ ഇതുവരെ നമ്മളിപ്പോ അവിടുന്ന് നമ്മളെ ഉത്തരാഖണ്ഡിൽ ഇങ്ങോട്ട് പോന്നിട്ട് ഇതുവരെ റോഡിന് ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല കേട്ടോ നല്ല അടിപൊളി റോഡ് അതെ ചെറുത്തുമൂടുള്ള റോഡാന്നുള്ളു അപ്പൊ ഷിംലയിലേക്ക് പോവാണ് നമ്മളെ ഹിമാചൽ പ്രദേശിന്റെ എവിടൊക്കെ കയറാൻ പറ്റുന്നറിയില്ല കുറെ സ്ഥലത്ത് അടച്ചിട്ടുണ്ട് ഐസ് വീണിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടു നമ്മള് പോയി നോക്കണം കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകുന്ന സമയട്ടോ സൂര്യൻ കട്ടല്ലേ അങ്ങനെ നമ്മളെ യാത്ര ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി വെറും 50 കിലോമീറ്ററുകൾ മാത്രം ഓടിക്കഴിഞ്ഞാൽ നമുക്ക് ഷിംലയിലെത്താം. ഷിംലയിൽ നമ്മളെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ മാത്രം വിസിറ്റ് ചെയ്യൂലേ. അതെ, നമ്മൾ വിചാരിച്ചിരുന്ന ഷിംലയ്ക്ക് എത്തുമ്പോൾ ഇനി നമ്മളെ തണുപ്പ് കുറയുന്നതാണ്, പക്ഷെ തണുപ്പ് കൂടട്ടോ. മൈനസ് 1 ഇപ്പം ഈ പകല് 10 9 മണിയിലേ ഇപ്പം. അതെ, ഉക്രി എന്ന് പറഞ്ഞ സ്ഥലത്തില്ലേ, കുഫ്രി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോണേ. അതൊരു ഷിംലയിലെ പ്രധാനപ്പെട്ട ഒരു മഞ്ഞൊക്കെ വീഴുന്ന ഒരു സ്ഥലമാട്ടോ. നമ്മൾ കുഫ്രിയിലേക്കാണ് പോകുന്നത്. വെറും 67 കിലോമീറ്റർ മാത്രം, 10:30 നമ്മൾ അവിടെ റീച്ച് ആവും. എന്താ റോഡിലെ മുകളിലൂടെ ഒക്കെ കൂടെ നമ്മള് പോകുന്നുണ്ട്. ഈ സൈഡ് കൂടെ വേറെ ടീം പോകുന്നുണ്ട്. ആഗർ റോഡ് അല്ലേ. അതാ ഇതാണ് നമ്മളെ സോളൻക്ക് 7 കിലോമീറ്റർ, ഷിംലയ്ക്ക് 53 കിലോമീറ്റർ. ഷിംല കഴിഞ്ഞിട്ടാണ് നമ്മളെ ഡെസ്റ്റിനേഷൻ വരുന്നത് കേട്ടോ. ഷിംലയിൽ തന്നെയുള്ള ഒരു ചെറിയൊരു ചെറിയൊരല്ല വലിയൊരു ടൂറിസ്റ്റ് ഏരിയ. നല്ല റോഡ് കേട്ടോ, അടിപൊളി റോഡ്. ഇവിടെയൊക്കെ 4 വരിയാണ്. ഗൈസ്, ആ ബാക്കിൽ കാണുന്ന ചെക്ക് പോസ്റ്റ് ഇല്ലേ, അവിടെ ഞങ്ങളെ പോലീസ് പിടിച്ചു നിർത്തി നമ്മളെ യെല്ലോ ലൈറ്റ് കഴിപ്പിച്ചു വെച്ചു. എന്താ ചെയ്യാ, ആകെ ഇവിടെ 10 കിലോമീറ്റർ കൂടെ ഓടിയ ഫുള്ള് ഫോഗിലെസ്സല്ല, എന്തൊരു നിയമമാണ്. എന്താ ചെയ്യാ, ഹിമാചലിന് മാത്രമേ ഇപ്പോൾ നമുക്കൊരു അങ്ങനത്തെ ഒരു പണി കിട്ടിയല്ലേ. ശരിക്കും ഈ ഒരു നിയമം എന്തെങ്കിലും ഒരു ഇളവ് കൊണ്ടുവരൽ നിർബന്ധമാണ്, ഓരോ സ്ഥലങ്ങൾക്കെങ്കിലും പരിമിതിപ്പെടുത്തിയിട്ട്. കാരണം നമ്മളെന്തായാലും ആ ലൈറ്റ് ഇടുന്നില്ല, ലൈറ്റ് ഉപയോഗിക്കുന്ന ഫോഗിൽ മാത്രം. അല്ലാത്ത സമയത്ത് നമ്മൾ അല്ലെങ്കിൽ ഉപയോഗിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അവര് പിടിച്ചിട്ട് എന്തെങ്കിലും പറയുകയാണെങ്കിൽ അവൻ പ്രശ്നമില്ല. ഇത് വരുന്ന വണ്ടി കഴിപ്പിച്ചു, എന്തായാലും നമ്മൾ രണ്ടാളും കഴിച്ച് ബാക്കിലേക്ക് ഇട്ടിട്ടുണ്ട്. ചുരുക്കം പറയുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് യെല്ലോ ലൈറ്റ് ഇല്ല, ഇനി ഫോഗ് വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടു, അത്രേ ഉള്ളൂ. അങ്ങനെ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഷിംലന്റെ കാഴ്ചകളാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പുറത്തുണ്ടോ ഇഷ്ടംപോലെ ബിൽഡിങ്ങുകൾ, നല്ലൊരു കൺജസ്റ്റഡ് ആയിട്ടുള്ള ഏരിയ തന്നെയാണ്. ഇഷ്ടംപോലെ വണ്ടികളും ട്രാഫിക്കും, ഹിൽസ് ഏരിയ ആണ്. പക്ഷെ ഇവര് നടക്കാനൊക്കെ ഉണ്ടാക്കിയുണ്ടോ സൈഡിലൂടെ നടപ്പാതയൊക്കെ. അപ്പൊ നമ്മളാ കാണുന്നതാണ്, ഇതാണ് പ്രോപ്പർ ഷിംല ടൗൺ. അവിടുന്ന് ലെഫ്റ്റ് എടുത്തിട്ട് നമ്മള് ടണലിനുള്ളിലേക്ക് പോകും. ടണലിനുള്ളിലേക്ക് പോണ് അടിപൊളിയല്ലേ. അനിലൊക്കെ വരുന്ന ടണലിന്റെ ഉള്ളിൽ കൂടെ ഇത്ര 1 മണിക്കൂറായി കൂടി ഇപ്പൊ അല്ലേ. നമ്മള് 10:50 11 എത്തേണ്ട ആൾക്കാർ ഇനി 12 എത്തുള്ളൂ. നമ്മൾ 1 മണിക്കൂർ നേരത്തെ പുറപ്പെട്ടു വന്ന മാതിരി ആയിപ്പോ. അതേമാതിരി ആയിപ്പോ മോനെ, കൊറേ നേരായിട്ട് ബ്ലോക്ക് കുടുങ്ങിട്ട് ഭയങ്കര പഴയൊക്കെ തിന്ന് ഇങ്ങനെ ഉത്തരക്കാം.
മില്ലിലേക്ക് പൊടിച്ചോണ്ടാണ് രണ്ട് ചാക്കുമായിട്ട് വരക്കുക. ഒരുവിധം അങ്ങനെ നമ്മൾ രക്ഷപ്പെട്ടു. നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ഹോം സ്റ്റേകളും കാര്യങ്ങളും അതേപോലെ തന്നെ ഹോട്ടലും കാര്യങ്ങളൊക്കെ കിട്ടും നമുക്ക് താമസിക്കാനായിട്ട് ആവശ്യമുള്ള. പിന്നെ അങ്ങനത്തെ ഒരു ടൈറ്റില്ല ഏരുന്നല്ല. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാലേ റോഡ് ഇപ്പൊ എത്ര നേരമായിരുന്നു ഞങ്ങൾ ഓടണം, അങ്ങനെ ഒരു പ്രശ്നം കണ്ടില്ലേ. നമ്മൾ 10 മണിക്ക് എത്തും എന്ന് പറഞ്ഞ ആൾക്കാരെ ഇപ്പൊ 12 മണിക്ക് എത്തണില്ല. നല്ല ബ്ലോക്കാ, വെറും ബ്ലോക്ക്. എത്രയും ഹൈറ്റിലാ നമ്മള് പോണ നോക്കി. ഇനി നമുക്ക് വെറും ഉള്ളത് വെറും 17 മിനിറ്റ്, അതായത് 10 കിലോമീറ്റർ മാത്രം. ചിലപ്പോ ഐസ് കിട്ടാം, ചിലപ്പോ കിട്ടില്ല. കിട്ടുന്ന ഒരു പ്രതീക്ഷ കാണില്ല. നോക്കിട്ട് അങ്ങോട്ട് ഇവിടെ നമുക്ക് ഒരു ഐഡിയ കിട്ടില്ല. 10 കിലോമീറ്റർ കൊണ്ട് ഒരു ഐസ് ഉണ്ടാക്കുന്ന അജ്ജുണ്ട്. ഐസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി പോയോക്കാം. ഓ എന്തു രസല്ലേ. അപ്പൊ നമ്മൾ ആ സിറ്റി നിന്നൊക്കെ പോന്ന് കാട്ടിലേക്ക് കയറി. അപ്പൊ ഇനി വെറും 7 കിലോമീറ്റർ മാത്രമേ ഉള്ളത് കുഫ്രിയിലേക്ക്. ഈ മരങ്ങൾ നോക്കിയാ വിശ്വല് ഭയങ്കര രസം. എന്തോ ഒരു രസം അറിയോ, ആ തണുത്ത നാട്ടിലെ മരം അല്ലേ. പക്ഷെ വണ്ടികൾ വരുന്ന നോക്കിയാ വല്ലാത്ത രസം. ഹിൽസ് ആണ്, നല്ല വളവാണ്. അപ്പോ വണ്ടികളൊക്കെ ഇവിടെ ബ്ലോക്ക്. ഇവിടെ ഏറ്റവും വലിയൊരു എന്താ അറിയോ, ഫുള്ള് ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റ് നാട്ടിലുള്ള ഗൈഡാണ്. എവിടെ വ്യൂ പോയിന്റ് ആണ് നമ്മളിവിടെ സൈഡൊക്കെ. അല്ലല്ല, ഇത് ഡ്രസ് ഇടുക, ഇങ്ങോട്ട് ഫോട്ടോ എടുക്കുക. അതാണ്, അതൊന്നും നമ്മളെ ഇട്ടൂല. പോലീസുകാരനെത്താ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ അറിയോ, പോലീസുകാർ മാത്രം മാസ്ക് ഇട്ടാതി, ബാക്കിയുള്ളവർക്കൊന്നും. അതാണ് ഗൈഡ്, ഗൈഡാണ് കേട്ടോ. നമ്മളെ ആരും പോലീസിന്റെ കച്ചാട്ടി നിർത്തുകയാണ്, ഒന്നുമില്ല ഗൈഡാണ്. നേരത്തെ ഞങ്ങൾ പേടിച്ച് സൈഡാക്കി, വല്ല ഭൂമി വിൽക്കറ്റ അപ്പുറത്തുണ്ടേക്ക് കയറ്റി. അപ്പൊ നോക്കും ഒത്തില്ല, ഗൈഡ് വേണോ 300 രൂപ ഉള്ളു പോകാൻ പറഞ്ഞേ. ഇതിനൊരു തീരുമാനമാക്കാൻ കേട്ടോ, ഈ സിഗ്നല് ഒന്നെങ്കിൽ പോകാന് അല്ലെങ്കിൽ ഇങ്ങോട്ട് കേറാന് ഒക്കെ തീരുമാനമാക്കി തരാം. അടുത്ത പ്രധാനമന്ത്രി ഞാനാട്ടെ. ഞങ്ങൾ മൊത്തത്തിൽ ഇന്ത്യ പ്രധാനമന്ത്രി സ്ഥാനം ആർക്കും ഇനി കിട്ടൂല. വരുന്ന വഴിക്ക് ഇതേപോലെ യാക്കുണ്ട് ഇഷ്ടംപോലെ. ഇത് നമുക്ക് കയറിയിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാം. ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കുറച്ച് മഞ്ഞ കാണുക. ഇതൊക്കെ നമ്മളവിടെ തുടങ്ങട്ടോ. ഇവർക്കൊക്കെ ട്രഡീഷണൽ ഡ്രസ്സാ. നമ്മളവിടെ നടക്കൂലേ, സാരി കുടിപ്പിച്ചും പോകും. 1.5 മണിക്കൂർ 3 മണിക്കൂറൊക്കെ ഒരു ട്രഡീഷണൽ ഡ്രസ്സാണ് എടുത്തിട്ട് തരും. അതിന് ശേഷം യാക്കുമലയുടെ കയറ്റും, ഫോട്ടോ എടുക്കും. ഒരു 200 രൂപ. അങ്ങനെ നമ്മൾ കുഫ്രി എത്തിയിരിക്കുകയാണ് ഗൈസ്. കുഫ്രി, കുഫ്രി എന്ന് പറയുന്ന സിറ്റിയാണ് ഈ കാണുന്നത്. നമ്മളിവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, അതൊന്ന് കാണാം. അവിടെ പാർക്കിംഗ് ഇല്ല ഗൈസ്, അതുകൊണ്ട് നമ്മൾ ഇമ്പം കിട്ടില്ല. ഇവിടെ തന്നെ കാണാൻ മാത്രമേ ഉള്ളൂ. അടുത്ത തെളുത്തുക്കുവാണ്. ശരിക്കും കുഫ്രിയിൽ ഇപ്പൊ മഞ്ഞില്ല. കുഫ്രി കഴിഞ്ഞ് കുറച്ചുകൂടെ ഇങ്ങോട്ട് പോരണം കേട്ടോ. ഒരു 5-8 കിലോമീറ്റർ കൂടെ പോന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല മഞ്ഞ് കാണാന്ന് പറഞ്ഞു. ഇപ്പൊ തന്നെ ഇവിടെ കണ്ടോ, ഇവിടെ ഈ ഒരു മലയിലൊക്കെ ഇവിടൊക്കെ വീണ് കിടക്കുന്നുണ്ട് അല്ലേ. ഇന്നലെ രാത്രി വീണതായിരിക്കാം. അപ്പൊ നമുക്ക് കുറച്ചുകൂടെ അങ്ങോട്ടും ഇങ്ങനെ പോയി നോക്കാം. കുഫ്രീന്റെ ഭാഗങ്ങൾ തന്നെയാണ് ഇതില്ലേ. അപ്പൊ ആ ഒരു മലകളൊക്കെ ഉണ്ടോ, ആ മലന്റെ ആ ചെരുവിലൊക്കെ ഉണ്ടോ വൈറ്റ് ഇങ്ങനെ കാണുന്നത്. വിശ്വല് എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല. എന്തായാലും മഞ്ഞുണ്ട്, മഞ്ഞുണ്ട്. മഞ്ഞില്ലാക്കൂല, നല്ല തണുപ്പാണുള്ളത്. എത്രത്തോളം ദൂരം പോകണം എന്നുള്ളതാണ് അല്ലേ. പോയിട്ട് പോരാൻ പറ്റുന്ന ഏരിയ ആണോ. നമ്മളാ വണ്ടിക്കാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്ക് അറിയാമായിരിക്കും, നമ്മളെ തവാങ് പോയ സമയത്ത് വണ്ടി ആക്സിഡന്റ് ആയതും. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് നമ്മൾ റിസ്ക് എടുത്ത് പോകില്ല. മഞ്ഞ് കണ്ടാട്ടാത്ത പ്രശ്നങ്ങൾ, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മള് കിട്ടുകയാണെങ്കിൽ മാക്സിമം പോകും. അതിനുശേഷം വീണ്ടും പോകണം തോന്നുകയാണെങ്കിൽ നമ്മൾ വണ്ടി വേറെ ഇവിടുത്തെ എടുത്തിട്ട് പോകും. ഓക്കെ, എന്തായാലും നമുക്ക് പോയി നോക്കാം. അപ്പൊ ഇവിടെ മഞ്ഞൊക്കെ എടുത്ത് കൊണ്ടുപോയിട്ടായിട്ട് ഒരു ബാഗിണ്ടാക്കി. അപ്പൊ ഈ സൈഡിൽ കാണുന്ന വൈറ്റൊക്കെ ഇതന്നെയാണ് കുഫ്രിയിലെ, ഹിമാചൽ പ്രദേശിലെ മഞ്ഞ് കാണാനാണ് നമ്മൾ വന്നിരിക്കുന്നത്.
നമ്മുടെ അരുണാചൽ പ്രദേശിലെ തവാങ്കിലെ മഞ്ഞ് കഴിഞ്ഞപ്പോൾ നേരെ ഹിമാചൽ പ്രദേശിലെ കുഫ്രിയിലേക്കാണ് എത്തിയിരിക്കുന്നത് അല്ലേ. ഇനി നമ്മൾ കാശ്മീരിലെ മറ്റൊരു മഞ്ഞ് കാണാൻ പോകുന്നതാണ്. യെസ് ഗൈസ്, മണ്ണ് പരിശോധന കേന്ദ്രമൊക്കെ ഉണ്ടായിരുന്നു, മണ്ണ് ഇങ്ങനെ കളക്ട് ചെയ്തോണ്ട് മറ്റേ കൃഷി ഓഫീസർമാർ കൊണ്ടുവന്ന്. ഇവിടെ ഒന്ന് ചളിയായ മഞ്ഞാണല്ലോ. ഇത് വണ്ടി ഓടിയിട്ടേ ആകെ ചളി മഞ്ഞ് മഞ്ഞായിരുന്നു അല്ലേ. അപ്പൊ ഇവിടുത്തെ ഇപ്പോഴത്തെ ഡിഗ്രി എന്ന് പറയുന്നത് 1 ആണ് കേട്ടോ. 1 ഈ രാത്രിയത്തെ മൈനസ് ആയിരിക്കും. അടിപൊളി പോയോക്കാം. അപ്പൊ നമ്മള് കുഫ്രിയില് മഞ്ഞില്ലാത്ത കാരണത്താൽ നമ്മളിതാ അയ്യോ അതിന് നെറുക്കോക്കി കുഫ്രിയൊക്കെ പിന്നെ പറയാം. ഞാൻ കണ്ട് അപ്പൊ നമ്മള് കുഫ്രിയില് കുഫ്രിയിലേക്ക് കുഫ്രിയിൽ നിന്നും നമ്മള് നേരെ പോകുന്നത് 40 കിലോമീറ്റർ അപ്പുറത്ത് നാർഖണ്ഡ എന്ന് പറയുന്ന സ്ഥലത്തേക്കാട്ട്. അവിടെ മഞ്ഞ് പെയ്യുന്നുണ്ട് എന്നുള്ളത് നമ്മൾ അന്വേഷിച്ചു. ഇവിടെ വരുമ്പോ നിങ്ങളെ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ, ഇവിടെ വരുമ്പോ അവിടുന്ന് നമ്മള് ഷിംലയ്ക്ക് കേറുന്നത് മുതല് നമ്മളെ ഗൈഡ് ഇങ്ങനെ വിളിക്കും. ഇവിടെ ഒരുപാട് പാർക്കുകളുണ്ട്, ആ പാർക്കുകളിലേക്ക് കൊണ്ടാൻ വേണ്ടിട്ട് ആ പാർക്കിൽ നിർത്താൻ കണ്ട. അത് പോയി കഴിഞ്ഞാൽ നമ്മളെ കുഫ്രി കൊണ്ടുപോയിടും, ഒരു തുള്ളി മഞ്ഞ അവിടെയും കാണിച്ചു ഇതാണ് മഞ്ഞ് മല എന്നൊക്കെ പറയും. പക്ഷെ അതല്ല, നമ്മളിപ്പം ഗുഫ്രി മഞ്ഞില്ലാത്തോണ്ട് നമ്മൾ വണ്ടി എടുത്തിട്ട് നാർഖണ്ഡയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നാർഖണ്ഡയില് മഞ്ഞ് പെയ്യുന്നുണ്ടെന്നുള്ളത് നമ്മൾ അവിടുത്തെ ഒരു ഹോട്ടലിൽ വിളിച്ചു നോക്കി. അപ്പൊ നാർഖണ്ഡയിൽ നല്ല മഞ്ഞാണ്, ഇവിടെ സ്റ്റേ തരാന്നൊക്കെ പറഞ്ഞു. നോർമൽ വണ്ടി റെഡിയാണ് വന്നോളി. കാരണം ചില ഒരിക്കൽ ആവശ്യം അവിടെ ഹോട്ടലിൽ സ്റ്റേ കിട്ടലാണ്. പിന്നെ നാർഖണ്ഡയിൽ ഉണ്ടെന്ന് അവര് പറഞ്ഞു, അല്ലെങ്കിൽ നമുക്ക് പോയിട്ട് മാണേണ്ടി വരും. ഓക്കെ, 1 മണിക്കൂർ യാത്ര ഇനി. ഓക്കെ, 1 മണിക്കൂറോട് നമ്മൾ റൺ ചെയ്യാണ്. നമുക്ക് ഇവിടുത്തെ മഞ്ഞുകളൊന്ന് ആസ്വദിക്കണമല്ലോ. ചെറുതായിട്ട് ചിലടത്ത് ഒരു ഐഡിയ ഇട്ടില്ല. ഇവിടെ മഞ്ഞുള്ള ഒരു പ്രദേശമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കുമോ? ആ പോലത്തില്ല ഞങ്ങൾ പോണിപ്പോ. കാരണം ഈ സൈഡിൽ വെള്ളമുള്ള സ്ഥലമൊക്കെ വെള്ളമൊക്കെ കട്ടായിക്കണ്, എന്നാ ഒരു തുള്ളി മഞ്ഞ് കാണാനുമില്ല. എന്നാലോ നർക്കോട്ട എന്ന് പറഞ്ഞാൽ അവിടെ ഫുള്ള് മഞ്ഞാണെന്നാ പറഞ്ഞു കേൾക്കണ്. ഏതായാലും പോയോക്കല്ലേ, വെറും 10 മിനിറ്റ് കൂടി പോയാൽ മതി, ഫുള്ള് മഞ്ഞായിരിക്കും എന്ന് പറഞ്ഞാൽ. അങ്ങനെ നമ്മൾ മഞ്ഞ് കാണുകയാണെങ്കിൽ അതൊരു അത്ഭുതക്കാരാണ്. 10 മിനിറ്റ് ഇപ്പുറത്ത് ഒന്നുമില്ലാതെ അവിടെ മഞ്ഞുണ്ടാവുമ്പോൾ. അപ്പം ഇങ്ങനെ ഗൈസ് നമ്മൾ നാർഖണ്ഡ എത്തിയിരിക്കുകയാണ്. നാർഖണ്ഡ ഇവിടെ കുറച്ച് മഞ്ഞൊക്കെ കാണുന്നുണ്ട് അല്ലേ. കുറച്ച് മഞ്ഞൊക്കെ ഉണ്ട്, നമ്മളെ ആരും പറ്റിച്ചില്ല. പറ്റിച്ചിട്ടൊന്നുമില്ല, പക്ഷേ അത്ര കൂടുതലായിട്ടില്ല. ഞാൻ മലയിലേക്കാട് പോകുമ്പോട്ടോ, എന്താ നായ്ക്കൾ അച്ഛനെ അമ്പ മത്സരമാണല്ലോ. അങ്ങനെ കഴിച്ച് നമ്മള് വണ്ടി നിർത്തിയിരിക്കുകയാണ്. നമുക്ക് മുകളിലേക്ക് ട്രക്ക് ചെയ്ത് പോകാനുള്ള ഒരു ഓപ്ഷൻ അവിടെ ഉണ്ട്, നമുക്ക് പോയോക്കല്ലേ. എങ്ങനെ നമ്മൾ അവിടെ വണ്ടി നിർത്തി, അതിനുശേഷം നമ്മളും ഒന്ന് ട്രക്ക് ചെയ്ത് നോക്കട്ടെ എന്താ സംഭവിക്കാറ്. ബാബു അതൊക്കെ 5000 വാങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തെ പോലെ എല്ലാ ബാബു അതി എല്ലാ വിധ ജാഗരൂതനും ആയിട്ട് കൊണ്ടാണ്. കൈ നീല കളറായി. ആ ഇപ്പം ഒരു 5000 ഉണ്ട്. അതേപോലെ തന്നെ പിന്നെന്താ അതിനുള്ളൂ, പെട്ടെന്ന് ട്രക്കിംഗ്. നമ്മൾ ഇതിൽ ഇതിലെ ട്രക്ക് ചെയ്തോ, എല്ലാവരും പോയി നമ്മൾ പോലെ നമ്മളിട്ട് വൈക്കണം. അത് യുണീക്ക് ആയിരിക്കണം. അയ്യോ കണ്ടോ, ഇപ്പം നമ്മൾ എന്ത് ലാഭിച്ചു, കുറേ സ്ഥലം ലാഭിച്ചു. ഇവരൊക്കെ ട്രക്കിംഗ് കഴിഞ്ഞ് വരികയാണ്. ഹായ് കുഴങ്ങിനല്ലേ. അപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്ത്, അപ്പോൾ നേരെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കട്ടോ. പോയി പോയി വെക്കട്ടോ. അവിടെ നോക്കി സ്നോ ഫുള്ള് സ്നോ ആട്ടോ അവിടെ. അപ്പോൾ നമ്മൾ കുറച്ചങ്ങോട്ട് പോട്ടെ. അപ്പോൾ ഇന്നത്തെ മണ്ടന്മാർ ഞാനും ബാബുവായി അവിടുന്ന് ട്രക്ക് ചെയ്ത് ഓടിക്കയറി ഞങ്ങൾ മാത്രം ഇത് കീഴടക്കിയിട്ടുള്ളതൊക്കെ വിചാരിച്ച് വന്നപ്പോൾ ഇതിലാണ്ട് വണ്ടിയൊക്കെ പോരൂ. നമ്മൾ കാറ് എടുത്താണ്ട് പോന്നാൽ മതി. നമ്മൾ കാറ് ഇപ്പോൾ ഈ മലൻ്റെ അടിയിൽ വെറുതെ ട്രക്ക് ചെയ്തല്ലേ. ഇങ്ങനെ എല്ലാ ട്രക്കിങ് ഏരിയയിലേക്കും ഓരോ റോഡുണ്ട്, ട്രക്ക് ചെയ്യണമല്ലോ സസ്യമാവും. ഇതാ നമ്മളിന്ന് കയറി നോക്കല്ലേ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സ്നോ. വൈകുന്നേരം എൻ്റെ സ്നോ കുറച്ച് കുറവാണ്, ശ്രമിക്കുക. അപ്പോൾ പോരെ അന്നെ പക്കറ്റ് പറയും പോലെ, മുന്നിലുള്ളവർ പറയും പോലെ. അപ്പോളേ പറഞ്ഞു മഞ്ഞ് കാണുമ്പോൾ പാഞ്ഞടുക്കരുത്.
നമ്മളെ കൂടെ വന്ന ആരോ ഒരാൾ പാഞ്ഞിട്ട് ഇതായില്ലേ ക്രിസ്മസ് ട്രീ ഗൈസ് ഹാപ്പി ക്രിസ്മസ് അടിപൊളി വിടണ്ട് വിടണ്ട് അങ്ങനെ നമ്മളിവിടെ എത്തി ഫുള്ള് അടിപൊളി ഐസ് മല ഇത് കയ്യിൽ ഇങ്ങനെ എടുക്കുക നമ്മള് പറ്റാ മഞ്ഞ അവറ്റേ വിടുക്കാൻ കിട്ടാത്തല്ലേ കിട്ടില്ല സാധനം പറ്റിക്ക ഓ വീട്ടിൽ നിന്ന് വിളിക്കുന്നുണ്ട് മഞ്ഞ് കാണിച്ചു കൊടുക്കാം കുടിക്കാം അടിപൊളി മഞ്ഞില് ഇങ്ങനെ വിക്ക സൂപ്പർ വാവിട്ടിന് ഗ്ലൗസ് വാങ്ങി 150 rupees ഇത് പോണ് വാട്ടർ പ്രൂഫ് ഒന്നുമല്ല മഞ്ഞ് പ്രൂഫ് മഞ്ഞില് കുളിച്ചിട്ടോ എന്താ നമ്മള് കണ്ടെത്തിട്ടോ കൊറേ കിലോമീറ്റർ 40-50 kilometers അധികം ഓടിയാലും നമ്മള് നാട്ടിൽ നിന്ന് തൃശ്ശൂർക്കൊക്കെ വണ്ടി എടുത്തു പോലെ അതേമാതിരി ഓടിയാട്ട മഞ്ഞ് കണ്ടുപിടിച്ചിട്ട് ഞങ്ങള് പെട്ടെന്ന് പോകട്ടെ നമുക്കൊരാൾ കാത്തിക്കുന്നുണ്ട് നമ്മള് തെച്ചിവാലിയിൽ നമ്മളെ ചെപ്പുക്കുണ്ട് നമ്മള് കാത്തിക്കണ് അപ്പൊ ചെപ്പുക്കാനടുത്ത് ഫുള്ള് മഞ്ഞാന്ന് പറഞ്ഞു അപ്പൊ അവിടെ തന്നെ പോവാണ് അവിടേക്ക് 5 hours യാത്ര ഉണ്ട് കേട്ടോ മിക്കവാറും ഇന്ന് മിക്കവാറും ഇന്ന് അവിടെ എത്തലുണ്ടാവില്ല നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഉദ്ദേശിക്കുന്നു അപ്പോൾ നല്ലൊരു മഞ്ഞ് കാഴ്ചയുമായിട്ട് ഹിമാചലിൽ നിന്ന് വീണ്ടും നാളെ കാണാം ബൈ